ലാസ്റ്റ് ഡേ ഓഫ് ദിസ് അക്കാഡമിക് ഇയർ. ഇന്ന് ആക്ച്വലി ഞാൻ ലീവ് എടുക്കണ്ടായിരുന്നു. പിന്നെ ചില കാരണങ്ങൾ കൊണ്ട് ഞാൻ പോയത് കൊണ്ട് ഐ വാസ് ഏബിൾ ടു എക്സ്പീരിയൻസ് ദിസ്. ഞാവൽപ്പഴം ഉണ്ട്, അത് പൊട്ടിക്കണം എന്ന് പറഞ്ഞു പോയി. ഞങ്ങൾക്ക് ഞാവൽപ്പഴം കിട്ടാതെ വന്നപ്പോൾ അവസാനം പ്രാന്ത് പിടിച്ച പോലെ മാങ്ങ പൊട്ടിക്കുന്നതാണ് ഈ കാണുന്നത്. ഇതുവരെ മാങ്ങ കണ്ടിട്ടില്ലാത്ത പിള്ളേരെ പോലെയൊക്കെയായിരുന്നു ഞങ്ങളുടെ എക്സൈറ്റ്മെന്റ്. ബട്ട് യാ, ഇറ്റ്സ് ക്വൈറ്റ് നാച്ചുറൽ, റൈറ്റ്? അങ്ങനെ പറ്റാവുന്ന പോലെയൊക്കെ മാങ്ങ പൊട്ടിച്ചിട്ട് ഇത് മതിയോ ചോദിച്ചുകൊണ്ടാണ് അവിടുന്ന് ഓരോരുത്തരായി ചാടി വരുന്നത്. അവിടെ എൻ്റെ അപ്പുറത്ത് നിന്നുണ്ടായിരുന്ന രാഹിത മാങ്ങ കണ്ടപ്പോൾ ടെൻറ്റേഷൻ കാരണം ഫോണും പിടിച്ചുകൊണ്ട് ഓടുമായിരുന്നു അടുത്തത് പറക്കാൻ വേണ്ടി. അങ്ങനെ അഗ്യാൻ രാഹിതയും അശ്വതിയും കൂടെ കുറച്ചൊക്കെ പൊട്ടിച്ച് വരുന്ന വഴിക്ക് മുള്ളും കുത്തി. മുള്ളിനെ പറിച്ചെടുക്കാൻ കുറച്ച് നേരം അവിടെ നിന്ന്, പിന്നെ കാലിൽ മുള്ളും കുത്തി. അതിന് ഭയങ്കര അഡ്വഞ്ചറസ് ആയിട്ടുള്ള ഒരു ഒരു ടൈം മുഴുവൻ കഴിഞ്ഞിട്ടാണ് ഞങ്ങൾക്ക് മാങ്ങ കഴിക്കാൻ പറ്റിയത്. പിന്നെ ഞങ്ങൾ വീണ്ടും ഒന്നും കൂടെ ആ ഞാവൽമരത്തിലേക്ക് ഒന്ന് കണ്ട് സങ്കടപ്പെട്ട് തിരിച്ച് നടന്നു പോകുമ്പോൾ ഞങ്ങളുടെ സെലിബ്രിറ്റി യൂട്യൂബിന് ഇൻട്രോ തരാൻ തുടങ്ങി. ഞങ്ങൾ പൊട്ടിച്ചു, അതിന് അവർ പൊട്ടിച്ച്. അതെ അതെ, ഉപ്പും മുളക് എവിടെ നിന്ന് കിട്ടുന്ന അറിയില്ല കേട്ടോ. So yeah, after that ഞങ്ങൾ പോയി കുറച്ച് ഉപ്പൊക്കെ സംഘടിപ്പിച്ചു. കത്തി ആദ്യം അശ്വതിയുടെ മറ്റേ പേപ്പറൊക്കെ മുറിക്കാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ആ സംഭവം വെച്ച് കുറച്ചൊക്കെ ശ്രമിച്ചു. അതിൻ്റെ ഒരു തന്നീച്ച് 4 കൈയും മുറിച്ചു. പിന്നെ അനുസു ചേച്ചി എവിടെ നിന്നൊക്കെയോ കത്തിയൊക്കെ ഒപ്പിച്ചിട്ട് തരുന്നുണ്ടായിരുന്നു. ഫുൾ അവിടെ ഒരു ബഹളമായിരുന്നു മാങ്ങ മുറിച്ച് കഴിഞ്ഞ് അങ്ങനെ സെറ്റായപ്പോഴേക്കും. പിന്നെ മാങ്ങയൊക്കെ കഴിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ഫുഡും കഴിച്ച് കുറച്ച് നേരം കഥയൊക്കെ പറഞ്ഞിരുന്ന ലാസ്റ്റ് പുതിയൊരു കട തുറന്നിട്ടുണ്ട്. അവിടെ പോയി എന്തെങ്കിലും കഴിക്കാന്ന് പറഞ്ഞ് നട്ടപ്പൊരു വെയിലത്ത് വയ്യാത്ത എന്നെയും പിടിച്ച് എല്ലാം കൂടെ ഇറങ്ങി. എന്നിട്ട് ഞങ്ങൾ പോയി കുറച്ചൊരു ജ്യൂസ്, കുറച്ചൊരു ഷെയ്ക്ക് ഇതിനൊക്കെ കുടിച്ച് ലാസ്റ്റ് യാത്രയൊക്കെ പറഞ്ഞ് ഇനി വെക്കേഷനൊക്കെ കഴിഞ്ഞിട്ട് കാണാം, എല്ലാവരും ഇരുന്ന് എഴുതൂ എന്നൊക്കെ ധന്യിച്ച് പറഞ്ഞ് എന്നാൽ ബസ് സ്റ്റോപ്പ് പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് സംസാരിച്ച് എല്ലാവരും പിരിഞ്ഞ് വീട്ടിലോട്ട് പോയി.